4 സ്പീഡാണ് ശരിക്കും വരുന്നത്. 4 ഗിയറാണ് നമുക്ക് വരുന്നത്. 2-ൽ നമുക്ക് 2 എന്ന് പറയുന്നത് നമ്മൾ സെക്കൻഡ് ഗിയറിലായിരിക്കും. L എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയായിരിക്കും, ഫുൾ ടൈം ഗിയർ ചേഞ്ച് ആവില്ല. 2-ലിട്ടാൽ സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് ഇട്ടാൽ നമുക്ക് മാക്സിമം 6000 RPM വരെയാണ് ഉപയോഗിക്കാൻ പറ്റുക. 110 കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ L മോഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. ഫസ്റ്റ് ഗിയറിലിട്ടാൽ നമുക്ക് പറയാം സബ് ക്രോസ് ഓവറിൽ 4 മീറ്ററിന് താഴെ വരുന്ന വണ്ടിയാണിത്. 3995 mm, അതായത് മാക്സിമം അലോവബിൾ ആയിട്ടുള്ള ലെങ്ത് തന്നെ വണ്ടിക്ക് എടുത്തിട്ടുണ്ട്. 2500 mm വീൽ ബേസ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻറ്റീരിയർ സ്പേസ് തരുന്ന വണ്ടിയാണ്. 198 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. അന്ന് ഓടിയെന്ന് എഴുതിയേക്കുന്നത്. ഓവർ ഡ്രൈവ് ഓൺ ഓഫ് ബട്ടണാണത്. ആ ബട്ടൺ എന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ 4000 RPM കഴിയുമ്പോൾ തന്നെ മാക്സിമം ടോർക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഹൈബ്രിഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലൊരു എന്താ പറയുക പകുതി ഹൈബ്രിഡ് എന്നോ മൈൽഡ് ഹൈബ്രിഡ് എന്നോ പറയാവുന്ന രീതിയിൽ ലിഥിയം അയോൺ ബാറ്ററി ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ഒരു സ്റ്റാർട്ടർ ജനറേറ്റർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം, ചാലക്കുടിക്കാരൻ ചങ്ങാതിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മുമ്പ് എല്ലാവർക്കും എന്താ പറയുക ഒരുപാട് പരിചയം ഉണ്ടായിരുന്ന മാരുതി സുസുക്കിയുടെ ബ്രെസ്സ എന്ന് പറഞ്ഞ മോഡല് ടയോട്ട ഏറ്റെടുത്ത് അർബാൻ ക്രൂയിസർ എന്നുള്ള രീതിയിൽ ടയോട്ടയുടെ നല്ല വലിയ അമ്പളമൊക്കെ തന്ന് വന്നപ്പോൾ ഉണ്ടായ മാറ്റമാണ് പറയാൻ പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടി 1.5 ലിറ്റർ ഓട്ടോമാറ്റിക് ആണ്. ഈ വണ്ടിയുടെ പ്രത്യേകത അഥവാ ഓട്ടോമാറ്റിക്കിൻ്റെ പ്രത്യേകത 4 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ മൈലേജും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമെങ്കിലും 4 സ്പീഡ് ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമുക്ക് എല്ലാ ഗിയറിലും പവർ ഉണ്ടായിരിക്കും. അടിപൊളി LED പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കിട്ടി നമുക്ക്. ഇത് വിത്ത് DRL-ആണ്. ഇതിൻ്റെ ഒരു ലുക്ക് വേറെ തന്നെയാണ് സത്യം പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഞാനിതൊന്നും ലോക്ക് അൺലോക്കും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ DRL-ൻ്റെ ലൈറ്റ് ഒന്ന് കാണാൻ പറ്റും. കണ്ടോ? അപ്പോൾ അത് വന്നിട്ടുണ്ട്. പിന്നെ LED ഫോഗ് ലാമ്പ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ക്രോമിൻ്റെ ചെയ്തേക്കുന്നതാണ് ഈ റിങ്സൊക്കെ. പിന്നെ ഇത് നമുക്കിപ്പോൾ അർബൻ ക്രൂയിസറിൻ്റെ കൂടെ പുതിയ ഗ്രില്ല് വരുന്നുണ്ട്. പിന്നെ സ്കിഡ് പ്ലേറ്റ് ഒക്കെ മുമ്പ് ഉണ്ടായിരുന്നു. സ്കിഡ് പ്ലേറ്റ് ഈ കളറാണ് വരുന്നത്. സ്കിഡ് പ്ലേറ്റിൻ്റെ കളർ കുറച്ച് ചേഞ്ച് വരുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ ബോണറ്റ് ഭയങ്കര ക്ലിയറായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈപ്പറിൻ്റെ വാഷൊക്കെ ഇവിടെ തന്നെ അവർ ഒതുക്കിയേക്കാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു സെറ്റപ്പ് ആയി. ഈ താഴെ തന്നെയാണ് വൈപ്പറിൻ്റെ ജെറ്റ് വാഷൊക്കെ വരുന്നത്. 2 സൈഡിലായിട്ട് ഓരോന്ന് വരുന്നത്. പിന്നെ വൈപ്പറൊക്കെ നല്ല വലിയ വൈപ്പറാണെങ്കിലും ഇവിടെ തന്നെ ടക്കിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് റെയിൻ സെൻസറാണ്. റെയിൻ സെൻസർ, ആംബിയൻറ്റ് ലൈറ്റ് സെൻസറൊക്കെയാണ് വരുന്നത്. ഓട്ടോമാറ്റിക് വൈപ്പറാണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പാണ് വരുന്നത്. ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. മിറർ ഓട്ടോമാറ്റിക് ലോക്ക് അൺലോക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ഫുൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഗിയർ മാത്രമല്ല, ലൈറ്റുകളായാലും കൺട്രോൾസ് ആയാലും എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ വണ്ടിയുടെ കീയുടെ കൺട്രോൾ എന്ന് പറയുമ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ വണ്ടി നമുക്ക് 3 രീതിയിൽ അൺലോക്ക് ചെയ്യാൻ പറ്റും. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ലോക്ക് അൺലോക്ക് ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ കീ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബട്ടൺ പ്രസ് ചെയ്ത കീ അൺലോക്ക് ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഈ സൈഡിൽ പറ്റില്ല. ഡ്രൈവർ സൈഡിൽ ചെന്നിട്ട് നമുക്ക് ഇതിലെ ഫിസിക്കൽ കീ എടുത്തു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ സ്ലോട്ടിൽ ഫിസിക്കൽ കീ ഇട്ട് നമുക്ക് ലോക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. ഈ ഫീച്ചർ ഒന്നും പൊതുവെ ആരും ഉപയോഗിക്കേണ്ടാവില്ല. ഞാൻ തന്നെ ഇപ്പോഴാണ് എനിക്ക് എങ്ങനെ എടുക്കണമെന്ന് നോക്കിയത്. പിന്നെ ഇതിൽ വരുന്നത് 16 ഇഞ്ചിൻ്റെ ടയറാണ്. ടയോട്ട ഏറ്റെടുത്തപ്പോൾ ഇതിൻ്റെ സ്റ്റൈൽ മാറിയിട്ടുണ്ട്. ഡയമണ്ട് കട്ട് അലോയ്സ് ഡ്യുവൽ ടോൺ ആണ്. നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ടുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ കൺട്രോൾസ് കൂടുതലായിരിക്കും. വീൽ ഇഷ്ടപ്പെട്ടു. 16 ഇഞ്ചിൻ്റെ വീലാണ് വരുന്നത്. 60/16 ആണ് അതിൻ്റെ പ്രൊഫൈല്. അത്യാവശ്യം വീതിയുള്ള ടയറാണ്. എൻ്റെ പേപ്പറിൻ്റെ വണ്ടിയാണ്. യാത്രാ സുഖം ഉണ്ട്, നല്ല കൺട്രോൾ ഉണ്ടെന്നാണ് ടയറിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. ബാക്കിൽ വരുന്നതും ഈ സെയിം തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല. ഒരു കോസ്റ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് വരുന്നത് ഡ്രം ബ്രേക്കാണ് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല. ബാക്കിലും സെയിം ടയറാണ്. 215/60/16 സെയിം ടയർ തന്നെയാണ് വരുന്നത്. ഫ്യൂവലിൻ്റെ ക്യാപ്പൊന്നും എഴുതിയിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ എഴുതേണ്ടതാണ്. ഈ വണ്ടി പെട്രോളും ഡീസലും വരുന്നുണ്ട്. ഇതിപ്പോൾ 1.5 ലിറ്റർ പെട്രോളാണ്. ഓട്ടോമാറ്റിക് എഞ്ചിനാണ് വരുന്നത്. 104 bhp 100 Nm ടോർച്ചാണ് വരുന്നത്. ബാക്കിൽ വരുമ്പോൾ നല്ലൊരു വൈപ്പർ ഉണ്ട്, ഡിഫോഗർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഡിഫോഗറും ഉണ്ട്, എല്ലാം ഉണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഇവിടെ ക്യാമറ ഇരിപ്പുണ്ട്. സെൻസർ വരുന്നുണ്ട്. കമ്പനി തന്നെ ക്യാമറയും സെൻസറൊക്കെ തരുന്നത് നല്ല ഉപകാരമാണ്. ആഫ്റ്റർ മാർക്കറ്റ് വയ്ക്കുമ്പോൾ ക്ലാരിറ്റിയും കാര്യങ്ങളും കുറവെന്ന് പറയാറുണ്ട്. ഇത് കളർ അവർക്ക് ചേഞ്ച് ചെയ്യാറുണ്ട്, എന്നാലും കുഴപ്പമില്ല. എക്സോസ്റ്റ് ഒറിജിനൽ വരുന്നത് ഇവിടെയാണ്.
പിന്നെ ബാക്കിൽ LED ലാമ്പ് തന്നെയാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ ലോക്ക് അൺലോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. ഇല്ല, ഞാൻ അത് ലൈറ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. അപ്പോൾ LED നല്ല സ്റ്റൈലായിട്ട് വരുന്നുണ്ട്, ലുക്കാണ്. ആ കൂട്ടത്തിൽ പിന്നെ നമുക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് ഒന്നും കുറഞ്ഞിട്ടില്ല, സെയിം സ്ലോപ്പിൽ തന്നെ സെയിം ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമുക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡിസൈനിലൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്, ഉള്ളിൽ നല്ല ഹൈറ്റ് ഉണ്ട്. 2 വലിയ ഗ്ലാസ് ആണ് വരുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ഒട്ടിച്ചേക്കുന്നതാണ്. ഇത് ആഫ്റ്റർ മാർക്കറ്റ് വരുന്നതാണ്. ഇതെല്ലാം ആഫ്റ്റർ മാർക്കറ്റ് വരുന്നതാണ്. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയുണ്ട്, 198 mm. പിന്നെ മിറേഴ്സ് നമുക്ക് ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ. ഇതിൻ്റെ ഹൈറ്റ് ഏകദേശം വണ്ടിക്ക് ഇത്ര ഹൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, വണ്ടിയുടെ അകത്ത് നമുക്ക് നോക്കുമ്പോൾ സുഖമായിട്ട് ഇരിക്കാവുന്ന സീറ്റുകളാണ് വരുന്നത്. സീറ്റിന് റിക്ലൈൻ കാര്യങ്ങൾ കൺട്രോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്കെ, ബാക്കോട്ട് ഫ്രണ്ടോട്ട് നമുക്ക് ഇതിൽ തന്നെയാണ് കൺട്രോൾ വരുന്നത്. മുമ്പത്തെ പോലെ ഫിസിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ലിവർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി താഴെ പോയി വലിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കൺട്രോൾ വരുന്നുണ്ട്. ബാക്കിലത്തെ ചായവ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഗിയർ ബോക്സ് വരുന്നത് ഇത് ഓട്ടോമാറ്റിക് 1.5 ലിറ്റർ പെട്രോളിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ്. ഇത് 4 സ്പീഡാണ് ശരിക്കും വരുന്നത്. 4 ഗിയറാണ് നമുക്ക് വരുന്നുള്ളൂ. പാർക്കിംഗ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് മോഡിൽ നമുക്ക് 4 ഗിയർ കിട്ടും. 2-ൽ നമുക്ക് 2 എന്ന് പറയുന്നത് നമ്മൾ സെക്കൻഡ് ഗിയറിലായിരിക്കും. L എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയായിരിക്കും, ഫുൾ ടൈം ഗിയർ ചേഞ്ച് ആവില്ല. 2-ലിട്ടാൽ സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് ഇട്ടാൽ നമുക്ക് മാക്സിമം 6000 RPM വരെയാണ് ഉപയോഗിക്കാൻ പറ്റുക. 110 കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ L മോഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. ഫസ്റ്റ് ഗിയറിലിട്ടാൽ നമുക്ക് 6000 RPM വരെ ഓടിക്കാം. അത് ഏകദേശം 60 കിലോമീറ്ററൊക്കെയാണ് നമുക്ക് മാക്സിമം സ്പീഡ് എടുക്കാൻ പറ്റുള്ളൂ. വല്ല ഹിൽ ഏരിയയിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാന്നല്ലാണ്ട് നോർമലി ആവശ്യം വരുന്നില്ല ഇതൊന്നും. ഇവിടെ ഒരു 7 ഇഞ്ചിൻ്റെ സ്ക്രീൻ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ്രോയിഡും ആപ്പിൾ കാർപ്ലേയും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒട്ടും എൻജിൻ സൗണ്ട് ഇല്ലാത്തൊരു വണ്ടിയാണ് വരുന്നത്. ഓട്ടോമാറ്റിക്കലി മിററൊക്കെ ഓപ്പണായി, സ്റ്റാർട്ട് ചെയ്തപ്പോൾ മിറർ ഓപ്പണായി. ടയോട്ടയുടെ ഒരു എംബ്ലത്തിലുള്ള പ്ലെയറാണ് വരുന്നത്. പിന്നെ AC കൺട്രോള്, AC ഓൺ ഉണ്ട്, ഓട്ടോ AC ഉണ്ട്, പിന്നെ മോഡ് കൺട്രോൾ ഉണ്ട്, ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, ഡീഫോഗർ ഫ്രണ്ടും റിയറും വരുന്നുണ്ട്, ഫാൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും വരുന്നുണ്ട്. പ്ലെയറിൽ നമുക്ക് റേഡിയോ, മീഡിയ, ഫോൺ കണക്ഷൻ, അത്യാവശ്യം എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. വേറെ ഇപ്പോൾ അതിൽ ഇല്ലാത്ത ഓപ്ഷനൊന്നുമില്ല. FM, DMI, USB, ബ്ലൂടൂത്ത്, ഓക്സിലറി കൺട്രോൾ എല്ലാം വരുന്നുണ്ട്. ഹസാർഡ്സ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ IRVMൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡിമ്മിങ് ഉള്ളതാണ്. രാത്രി ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം. പല വില കൂടിയ വണ്ടികളും ഇപ്പോഴും ഈ മിറർ തരുന്നില്ല എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇവിടെ നമുക്ക് 2 ലൈറ്റാണ് വരുന്നത്. ഒരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു വലിയ ബോക്സ് വരുന്നുണ്ട്. 2 എയർ ബാഗ് വരുന്നുണ്ട്. SRS എയർ ബാഗ് 2 സൈഡും വരുന്നുണ്ട്. ഒരെണ്ണം സ്റ്റിയറിംഗിലാണ് വരുന്നത്, ഒരെണ്ണം സൈഡിലാണ് വരുന്നത്. പിന്നെ ABS, EBD ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ഹിൽ ഹോൾഡ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗിൽ വരുന്ന കൺട്രോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂസ് കൺട്രോൾ ഉണ്ട്, ക്രൂസ് കൺട്രോൾ ക്യാൻസൽ ഉണ്ട്, റീസെറ്റ് ഉണ്ട്, സെറ്റ് ചെയ്യാനുള്ളതുണ്ട്, ഒരു ഹോൺ വരുന്നുണ്ട്, മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, FM ആണോ, ഫോണാണോ, ഓക്സിലറി ആണോ, USB ആണോ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വോളിയം കൺട്രോൾ ഉണ്ട്, നെക്സ്റ്റ് പ്രീവിയസ് ട്രാക്ക് ഓപ്ഷൻ ഉണ്ട്. ഫോൺ കൺട്രോൾസ് എല്ലാം ഈ സൈഡിലാണ് വരുന്നത്. അപ്പോൾ ബ്ലൂടൂത്ത് വെച്ച് ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൾ എടുക്കാനും കോൾ ക്യാൻസൽ ചെയ്യാനും എല്ലാം ഓപ്ഷനുണ്ട്. പിന്നെ നല്ലൊരു സ്ക്രീനാണ് വരുന്നത്. MID കൺട്രോൾ, ഏകദേശം എല്ലാ ഫീച്ചറും ഇതിലുണ്ട്. സ്പീഡ് ഉണ്ട്, RPM മീറ്റർ ഉണ്ട്, 6000 RPM-ലാണ് റെഡ് ലൈൻ. പിന്നെ ഫ്യൂൽ ഇൻഡിക്കേറ്റർ ഉണ്ട്, എൻജിൻ വാർണിംഗ് ഉണ്ട്, ബാറ്ററി ഉണ്ട്, ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്, കിലോമീറ്റർ ഉണ്ട്, ട്രിപ്പ് ഉണ്ട്. എല്ലാ സെറ്റും അവിടെ തന്നെ നമുക്ക് കാണാവുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഡാഷ്ബോർഡ് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ഡാഷ്ബോർഡാണ്. ഒരു കാർബൺ ഫൈബർ മോഡലാണ് അതിൻ്റെ ഫിനിഷിങ്, അത് നല്ല രസം വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീല് അത്യാവശ്യം ലെതർ റാപ്പഡാണ്, പിടിക്കാൻ നല്ല സോഫ്റ്റാണ്. പിന്നെ ഹെഡ്ലൈറ്റ് ഓട്ടോ കൺട്രോൾ ഉണ്ട്, ഓൺ ഓഫ് ഉണ്ട്, ബ്രൈറ്റ് ഡിം വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡിൽ തന്നെയാണ്. വൈപ്പർ ഇപ്പുറത്തെ സൈഡിൽ വരുന്നത് ഓട്ടോമാറ്റിക് കൺട്രോൾ ഉണ്ട്. പിന്നെ സ്പീഡ് കൺട്രോൾസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ബൾബിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, മിറേഴ്സ് ക്ലോസ് ഓപ്പൺ വരുന്നുണ്ട്, ലെഫ്റ്റ് മിറർ ആണോ റൈറ്റ് മിറർ ആണോ കൺട്രോൾ ബട്ടൺ വരുന്നുണ്ട്.
പിന്നെ ഈ പിന്നെ ഈ ബട്ടൺ ഇത് ഹൈബ്രിഡായിട്ട് ബന്ധപ്പെട്ട ഒരു ബട്ടണാണ്. നമ്മൾ എൻജിൻ ബേ ഓപ്പൺ ചെയ്ത് പറയുന്ന സമയത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. പിന്നെ എൻജിൻ സ്റ്റോപ്പ് സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ നമുക്ക് താഴെ പെഡൽ വരുന്നത് ആക്സിലേറ്റർ പെഡൽ വരുന്നുണ്ട്, ബ്രേക്ക് പെഡൽ വരുന്നുണ്ട്, ഡെഡ് പെഡൽ വരുന്നുണ്ട്. ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡെഡ് പെഡൽ വരുന്നത്. നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്ക് ഒരുപാട് നേരം വെക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാധനമാണ്. പിന്നെ ഇവിടെ 2 കപ്പ് ഹോൾഡറാണ് വരുന്നത്, 2 കപ്പ് ഹോൾഡർ. പിന്നെ നമ്മുടെ ഹാൻഡ് ബ്രേക്കും ഒരു ക്രോം ഫിനിഷ് കൊടുത്തേക്ക് നല്ല സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ബോക്സ് വരുന്നുണ്ട്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ എടുത്തിടാൻ പാകത്തിന് സൈസുള്ളൊരു ബോക്സാണ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രണ്ടിലെ വിശേഷങ്ങൾ. ഇത് ബ്ലാക്ക് അല്ല, എനിക്ക് തോന്നുന്നു ക്രിസ്റ്റയിൽ ബേസ് വേഷനിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പക്ഷേ ഇത് ആ ബ്ലാക്ക് അല്ല, ഇത് വേറൊരു ബർഗണ്ടി പോലത്തെ കളറാണ്. പിന്നെ സീറ്റ് ബെൽറ്റിന് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്, ഹൈറ്റ് പൊക്കാനും താത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്. ഇവിടെ ബാക്കിലേക്കുള്ള ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ലൈറ്റ് കളറാണ് ഇൻറ്റീരിയർ. ടോപ്പ് റൂഫ് ഭാഗം വരുന്നത്, അടിഭാഗം നല്ല ഡാർക്ക് കളറാണ് വരുന്നത്. പിന്നെ ഡോർ സൈഡിലുള്ള ഇത് നല്ലൊരു ഫിനിഷിംഗ് ആണ്, നല്ല രസമുണ്ട്. പാസഞ്ചർ സൈഡിൽ നമുക്ക് വിൻഡോ അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് വരുന്നത്. പിടിച്ച് കയറാനിറങ്ങാൻ നല്ലൊരു ഹാൻഡിൽ വരുന്നുണ്ട്. ഡ്രൈവർ സൈഡിലെ ഡോർ സൈഡ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ലോക്ക് അൺലോക്ക് വരുന്നുണ്ട്. അതർ വിൻഡോസ് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡ്രൈവർ സൈഡിലെ വിൻഡോ മാത്രമാണ് ഓട്ടോ ക്ലോസ് ഓട്ടോ ഓപ്പൺ ഉള്ളത്. ബാക്കിയെല്ലാം വിൻഡോയുടെ മാനുവൽ കൺട്രോൾ ഇവിടെയുണ്ട്. സൗണ്ട് സിസ്റ്റം അത്യാവശ്യം 2 ട്യൂട്ടർ 2 സൈഡിലായിട്ട് വരുന്നുണ്ട്. ഡോർ സൈഡിൽ 2 സ്പീക്കർ വരുന്നുണ്ട്. ബാക്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലെ വിശേഷങ്ങൾ. പിന്നെ USB ഓക്സിലറി ഇവിടെ വരുന്നുണ്ട്. USB ഓക്സിലറി ഇവിടെ വരുന്നുണ്ട്. 12 വാൾട്ട് ചാർജിങ് പോയിൻറ്റും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഇൻറ്റീരിയർ നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഡോറൊക്കെ നല്ല എന്താ പറയുക, നമ്മൾ മാരുതി എന്ന് പറയുകയാണെങ്കിലും സ്വിഫ്റ്റ് അല്ലെങ്കിൽ ബലീന പോലത്തെ ലൈറ്റ് വെയിറ്റ് ഡോറല്ല, അത്യാവശ്യം ഒരു ഹെവി ഡോറാണ് വരുന്നത്. അടയ്ക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. ഈ ബാക്കിലെ ഡോറ്, ബാക്കിൽ നമുക്ക് ഏകദേശം ഇത്രയും സ്പേസ് വരുന്നുണ്ട്. ഫ്രണ്ടിലെ സീറ്റ് എനിക്കിരിക്കാവുന്ന അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കിടക്കുന്നത്. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 6 അടിയുള്ള അടർത്തിരിക്കുകയാണെങ്കിൽ ലെഗ് റൂമിനൊരു ബാക്കിൽ നമുക്ക് സീറ്റ് അത്യാവശ്യം കംഫർട്ടാണ്. പിന്നെ പറയുന്ന പോലെ ഭയങ്കര തൈ സപ്പോർട്ടുള്ള ലെതർ സീറ്റൊന്നുമല്ല, എന്നാലും അത്യാവശ്യം മോശമില്ലാത്ത സീറ്റാണ്. നമുക്ക് ലെഗ് സ്പേസിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ഫ്രണ്ടിൽ ഇപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കുന്നത്. എന്നാൽ പോലും 6 അടിയുള്ള എനിക്ക് ലെഗ് സ്പേസ് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. കാല് അത്യാവശ്യം പൊന്തിയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു ഹുക്ക് വരുന്നുണ്ട്. ഈ ഹുക്കിൽ നമുക്ക് മാക്സിമം 3 kg വരെ തൂക്കിയിടാവുന്നതാണ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊക്കെ നല്ല സൗകര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമ്മൾ പച്ചക്കറിയും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വരുമ്പോഴാണെങ്കിൽ തൂക്കിയിടാവുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡോർ പോക്കറ്റ് ഉണ്ട്, അതങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്കിലേക്ക് നമുക്ക് AC പോയിൻ്റ് ഒന്നുമില്ല, ബാക്കിലേക്ക് AC വെൻറ്റോ ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ ബാക്കിലേക്ക് നമുക്ക് ചാർജിങ് പോയിൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്കിൽ നമുക്ക് സുഖമായിട്ട് ഇരിക്കാമെന്നേ ഉള്ളൂ. പിന്നെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് എന്ന് മാത്രമല്ല, അതിൽ കപ്പ് ഹോൾഡറും ഉണ്ട്. കാപ്പിയൊക്കെ വെച്ച് കുടിക്കണമെങ്കിൽ കാപ്പിയൊക്കെ വെച്ച് കുടിക്കാം. അത്യാവശ്യം വലിയൊരു പ്രീമിയം വണ്ടി അല്ലെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാവുന്ന സൗകര്യമുള്ള വണ്ടിയാണ്. കൈയൊക്കെ വെച്ച് കാലൊക്കെ നീട്ടി വെച്ചിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഡോറിൽ വരുന്നത് ഒരു ബോട്ടിൽ ഹോൾഡറാണ് വരുന്നത്, ഒരു ബോട്ടിൽ വയ്ക്കാം. പിന്നെ ഒരു വിൻഡോ കൺട്രോളാണ് വരുന്നത്. പിന്നെ ഡോർ ലോക്കാണ്. അത്യാവശ്യം പിടിച്ചിരിക്കാവുന്ന ഗ്രാബ് ഹാൻഡിൽ വരുന്നുണ്ട്. സ്പീക്കർ സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഈ ഗ്രാബ് ഹാൻഡിലിനൊപ്പം ഒരു കോട്ട് ഹാങ്ങറും വരുന്നുണ്ട്. നമുക്ക് കോട്ടൊക്കെ തൂക്കിയിടാം. കോട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ബാക്കിൽ സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്നും ഉള്ളതല്ല, എന്നാൽ നമുക്ക് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സേഫായിട്ട് ട്രാവൽ ചെയ്യാവുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ബാക്കിലെ വിശേഷങ്ങൾ. ഇതിപ്പോൾ നല്ല അടിപൊളി മാറ്റൊക്കെ ഇട്ട് വണ്ടി വളരെ പൊന്നുപോലെ നോക്കുന്നതുകൊണ്ടാണ് ഇത്ര ക്ലീനായിട്ട് കിടക്കുന്നത്. നല്ല മാറ്റൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ബാക്കിലെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നിയത് അത്യാവശ്യം നല്ല സ്പേസുള്ള, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള, ഏത് കൂടെ വേണമെങ്കിലും കയറി പോകാവുന്ന ഒരു വണ്ടിയാണ്. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. പ്രധാനപ്പെട്ട നിങ്ങൾ നോക്കേണ്ട കാര്യം, എങ്ങും ഒരു ബാഡ്ജിങ് ടൊയോട്ട കൊടുത്തിട്ടില്ല. മറ്റേതാണെങ്കിൽ DDIS-നോ DVT-നോ ഒക്കെ ബാഡ്ജിങ് കാണാറുണ്ട്, ഒന്നുമില്ല. ഇതിൻ്റെ വാല്യൂ വരുന്നത് 13 ലക്ഷത്തിന് മുകളിലാണ്. അതെ,
ലേഡീസ് എപ്പോഴും ബൂട്ട് സ്പേസ് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ബാഗ് കയറ്റി വെക്കേണ്ടത്. അപ്പോൾ നല്ല എന്താ പറയുക വിശാലമായിട്ടുള്ള ബൂട്ട് സ്പേസ് ഉണ്ട്. നമുക്ക് 2 വലിയ ട്രോളിയൊക്കെ സുഖമായിട്ട് കയറ്റി വെക്കാം. പിന്നെ നമുക്ക് ബാക്കിൽ ലൈറ്റ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും കയറ്റി വെക്കാനോ ഇറക്കി വെക്കാനോ നമുക്കുണ്ടെങ്കിൽ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ 12 വാൾട്ടിൻ്റെ പോയിന്റ് വരുന്നുണ്ട്. ഈ 12 വാൾട്ടിൻ്റെ പോയിന്റ് മൊബൈൽ ചാർജ് ചെയ്യാൻ മാത്രമല്ല, നമുക്കിപ്പോൾ എയർ അടിക്കുന്ന എയർ കംപ്രസറൊക്കെ കൊണ്ടുപോകുകയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബൂട്ട് സ്പേസ് വീണ്ടും കൂട്ടാൻ പറ്റും. ഈ സീറ്റ് കൺട്രോളബിൾ ആണ്. സീറ്റ് നമുക്ക് മറിച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ബൂട്ട് സ്പേസിലേക്ക് പോകാൻ പറ്റും. റിക്ലൈമബിൾ ആണ്. സീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് വീണ്ടും കൂടും. ഇതിൻ്റെ ബൂട്ട് സ്പേസ് ഏകദേശം 328 ലിറ്ററാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റെപ്പിനി ഇവിടെ തന്നെയാണ് വരുന്നത്. സ്റ്റെപ്പിനി അലോയ് വീലല്ല, നോർമൽ ഡ്രം വീലാണ്. സെയിം സൈസിലാണ്. 205 60 16 തന്നെയാണ്. ജാക്ക് സ്പാനർ എല്ലാം സെറ്റപ്പാണ്. വളരെ കൃത്യമായിട്ട് എന്താ പറയുക ഒരു അനക്കമില്ലാണ്ട് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇനി ഡിക്കിയിൽ തന്നെ നമുക്ക് 2 സൈഡ് പോക്കറ്റ് തന്നിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ സൈഡ് പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. മൊത്തത്തിൽ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടൊന്ന് അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. കാണുമ്പോൾ ഒരു ചെറിയ വണ്ടിയായിട്ട് തോന്നുമെങ്കിലും എന്താ പറയുക, സബ് ക്രോസ് ഓവറിൽ 4 മീറ്ററിന് താഴെ വരുന്ന വണ്ടിയാണിത്. 3995 mm, അതായത് മാക്സിമം അലോയബിൾ ആയിട്ടുള്ള ലെങ്ത് തന്നെ വണ്ടിക്ക് എടുത്തിട്ടുണ്ട്. 2500 mm വീൽ ബേസ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻറ്റീരിയർ സ്പേസ് തരുന്നൊരു വണ്ടിയാണ്. 198 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. 198 mm ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നൊക്കെ പറയുന്നത് എന്താ പറയുക അടിപൊളി ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. നമ്മുടെ മിക്ക SUV ഒക്കെ 210 ഒക്കെയാണ് മാക്സിമം, 220 ഒക്കെയാണ് മാക്സിമം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മുടെ ഗിയർ ലിവറിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു കുഞ്ഞ് ബട്ടൺ ഉണ്ട് റൗണ്ട് ഷേപ്പിൽ. അത് ഓടിയെന്ന് എഴുതിയേക്കുന്നത് ഓവർ ഡ്രൈവ് ഓൺ ഓഫ് ബട്ടണാണത്. ആ ബട്ടൺ എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പ്രീമിയം വണ്ടിയിൽ സ്പോർട്ട് മോഡ് എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു പരിപാടിയാണ്. നമ്മളിപ്പോൾ അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് അടുത്ത ഗിയറിലേക്ക് അപ്പ് ഷിഫ്റ്റ് ആവില്ല. ഏത് ഗിയറിലാണോ ആ ഗിയറിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. എന്ന് പറയുമ്പോൾ പവർ ഫുള്ള് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് പോകാം. എൻജിൻ ബേയുടെ അകത്ത് എന്തിട്ടൊക്കെ ഇരിക്കണേ നോക്കാം. ഈ വണ്ടി ഡീസലും പെട്രോൾ ഇറങ്ങുന്നുണ്ട്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എൻജിനാണ് വരുന്നത്, 4 സിലിണ്ടറാണ്. കെ സീരീസ് എന്ന് പറഞ്ഞൊരു എൻജിനാണ് വരുന്നത്. 1.5 ലിറ്റർ പെട്രോൾ എൻജിനാണ്. 1.5 ലിറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം പവറുള്ള എൻജിൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഈ എൻജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആയിട്ട് ഘടിപ്പിച്ചേക്കുന്ന ടോർക്ക് കൺവേർട്ടർ എൻജിനാണ്. നമുക്കത് മാക്സിമം പവർ എന്ന് പറയുന്നത് 105 PS ആണ്. 105 PS പവർ കിട്ടുന്നത് 6000 RPM കിട്ടുന്നത്. പിന്നെ 138 Nm ടോർക്ക് വരുന്നുണ്ട്. ടോർക്ക് നമുക്ക് ഏകദേശം 4000 RPM കഴിയുമ്പോൾ തന്നെ മാക്സിമം ടോർക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഹൈബ്രിഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലൊരു എന്താ പറയുക പകുതി ഹൈബ്രിഡ് എന്നോ മൈൽഡ് ഹൈബ്രിഡ് എന്നോ പറയാവുന്ന രീതിയിൽ ലിഥിയം അയോൺ ബാറ്ററി ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ഒരു സ്റ്റാർട്ടർ ജനറേറ്റർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടപ്പോൾ എന്ന് എഴുതിയിരിക്കണ ഒരു സ്വിച്ച് പറഞ്ഞില്ലായിരുന്നു, എൻജിൻ ബേയിൽ എത്തുമ്പോൾ പറയാമെന്ന്. അപ്പോൾ ആ സ്വിച്ച് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക നമ്മുടെ മഹീന്ദ്ര XUV ഒക്കെ കൊണ്ടുവന്ന പോലത്തെ ഒരു പരിപാടിയാണ്. നമ്മളിപ്പോൾ ട്രാഫിക്കൊക്കെ വരുമ്പോൾ 3 സെക്കൻഡിൽ കൂടുതൽ ബ്രേക്ക് ഹോൾഡ് ചെയ്ത് വണ്ടി 0 സ്പീഡിൽ നിൽക്കുമ്പോൾ എൻജിൻ ഓഫാവും. പിന്നെ നമ്മളത് വീണ്ടും ബ്രേക്ക് മാറ്റി ഒന്നും കൂടി ബ്രേക്കിൽ കാല് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടാവും. അപ്പോൾ അതാണ് എക്സ്ട്രാ ബാറ്ററിയും ജനറേറ്റർ എന്നും പറഞ്ഞ് കൊണ്ടു വന്നേക്കണ ഒരു പരിപാടി. അപ്പോൾ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഹ്യൂണ്ടായി വെന്യൂ, കിയ സോണറ്റ്, നെക്സോൺ ആ ഗ്രൂപ്പിലുള്ള വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് ഈ വണ്ടിയും കൂടി നിങ്ങൾക്കൊന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ടയോട്ടയുടെ സർവീസും റീസെയിൽ വാല്യൂ, ബ്രാൻഡ് ക്വാളിറ്റി, പാർട്സിൻ്റെ അവൈലബിലിറ്റി. ടയോട്ട വണ്ടി എപ്പോൾ അങ്ങനെയാണ്. ഈ വണ്ടി എക്സ് ഷോറൂം പ്രൈസ് 11,30,000 രൂപയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഓൺ റോഡ് ഇറക്കുമ്പോൾ 14 ലക്ഷം രൂപയ്ക്ക് താഴെ വരും. അപ്പോൾ ആ പ്രൈസിൽ നല്ലൊരു വണ്ടിയാണ്. ഒരുപാട് കളേഴ്സ് ഈ വണ്ടി വരുന്നുണ്ട്. എനിക്ക് വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഒക്കെയാണ് ഇഷ്ടം. അപ്പോൾ വൈറ്റ് വണ്ടിയാണിത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചെയ്തോളൂ. നന്ദി, നമസ്കാരം.